ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമുക്ക് ചുമയൊക്കെ ഉണ്ടാവുമ്പോൾ കഴിക്കാൻ പറ്റിയ ഒരു മരുന്നാണ്. അത് നമ്മളുടെ പറമ്പിലുള്ള ചെടിയിലത്തെ ഇല ഉപയോഗിച്ചിട്ട് എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഈ മരുന്നുണ്ടാക്കാൻ വേണ്ടി നമുക്ക് 5 പനിക്കൂർക്ക ഇലയാണ് വേണ്ടത്. പനിക്കൂർക്ക ഒരുവിധം എല്ലാവരും വീട്ടിലുള്ളതാണല്ലോ. ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ തന്നെ ഒരു ചെറിയൊരു കഷ്ണം നട്ടാൽ തന്നെ പെട്ടെന്ന് വളർന്ന് വലുതാവുന്നതാണ്. ആടലോടകത്തിൻ്റെ ചെടി ഇത് നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മളൊരു കൊമ്പ് നട്ട് ഇപ്പോൾ പിടിച്ച് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്നൊരു 3 ഇല നമുക്ക് പൊട്ടിച്ചെടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് 10 തുളസി ഇലയാണ്. അപ്പോൾ നമ്മൾ തുളസി ഇലയും പനിക്കൂർക്ക ഇലയും നമ്മൾ ആടലോടകത്തിൻ്റെ ഇലയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ ജീരകപ്പൊടിയാണ്. ചെറിയ ജീരകം, അതായത് നല്ല ജീരകത്തിൻ്റെ പൊടിയാണ്. പനിക്കൂർക്ക ഇല അത്യാവശ്യം വലിപ്പമുള്ളതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത് വലിയ ആടലോടകത്തിൻ്റെ ഇലയാണ്. ചെറിയ ആടലോടകം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. അതിനാണ് കൂടുതൽ ഗുണമുള്ളതെന്നാണ് പറയാറ്. ഇനി നമുക്ക് നമ്മളെടുത്തിട്ടുള്ള ഇലകളൊക്കെ ഒന്ന് ആവിക്ക് വയ്ക്കണം. ഞാനിവിടെ ആടലോടകത്തിൻ്റെ ഇലൊന്നും കട്ട് ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മൾ അതിൻ്റെ മേലെ ജീരകപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് താഴേക്ക് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ തന്നെ വെച്ചിട്ടുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്റ്റീമറിൽ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് വെച്ചിട്ട് ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മേലെ ജീരകപ്പൊടി ഇട്ടിട്ട് അങ്ങനെ ആവി ഒളിച്ചാലും മതി കേട്ടോ. ഞാനിത് ഉപയോഗിച്ചിട്ട് നല്ല ഉപകാരപ്രദമായി തോന്നിയതുകൊണ്ടാണ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. നമുക്കൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് ഇതിൻ്റെ മേലെ വെച്ച് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ജീരകപ്പൊടി ഞാൻ മറ്റേ ഇലകളുടെ മേലും കൂടി ഒന്ന് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇതിനൊന്ന് ആവി വന്നതിന് ശേഷം നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് 5 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായി ആവിയൊക്കെ വന്ന് ഇലയൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി അതൊന്ന് ചൂടാറുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ ആടലോടകം നമുക്ക് ചുമയ്ക്കോ അതുപോലെ കഫക്കെട്ടിനൊക്കെ നല്ലൊരു മരുന്നാണ്. ഇപ്പം ഇലകളൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കത് കൈകൊണ്ട് നന്നായി ഒന്ന് പിഴിഞ്ഞെടുക്കണം. ആടലോടകം ഉപയോഗിച്ചുണ്ടാക്കുന്ന ഒരു ചുമപ്പൊടിൻ്റെ വീഡിയോ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇത് നമുക്ക് നന്നായി ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇത് നമുക്ക് ഒരു ദിവസം ഒരാൾക്ക് കഴിക്കാനുള്ള അളവിലുള്ള ഒരു നീരാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുക. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ആ കിട്ടുന്ന ആ നീര് നമുക്ക് ഒരു 4 നേരമായിട്ട്, ഇപ്പം നമ്മൾ രാവിലെ ഇത് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ ടീസ്പൂൺ വീതം ഒരു 4 നേരമായിട്ട് നമുക്ക് കഴിക്കാം. ഇതിന് ചെറിയൊരു കൈപ്രസം ഉണ്ടാവും കേട്ടോ. ആടലോടകത്തിനൊരു ചെറിയ കൈപ്രസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു കൈപ്രസം ഉണ്ടാവും. പക്ഷെ എന്നാലും നമുക്ക് കുടിക്കാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചുമ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്നും ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. താങ്ക് യു. റസിയാസ് കിച്ചൻ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ട് കാണുന്ന ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.